സ്കിൻ കെയർ ചെയ്തിട്ടും റെസ്പോൺസ് കിട്ടുന്നില്ല, സ്കിന്ന് ഡ്രൈ ആയി ഡള്ളായി കിടക്കുന്നു, റിങ്കിൾസ് വരുന്നു, ഒരു ഏജ്ഡ് അപ്പിയറൻസ് തോന്നുന്നു. അപ്പോൾ അതിന്റെ കൾപ്രിറ്റ് സ്കിൻ കെയർ പ്രോഡക്ട്സ് ആയിരിക്കില്ല, നിങ്ങളുടെ തന്നെ ഹോർമോണായ കോർട്ടിസോൾ ആയിരിക്കും. യെസ്, ദാറ്റ് ഇസ് ദ സ്ട്രെസ് ഹോർമോൺ. ഈ സ്ട്രെസ് ഹോർമോൺസ് നമ്മുടെ സ്കിന്നിൽ വരുത്തുന്ന ഡാമേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇറ്റ് ഇൻക്രീസസ് ഓയിൽ പ്രൊഡക്ഷൻ. ഓയിൽ പ്രൊഡക്ഷൻ കൂടുമ്പോഴത്തേക്കും ബ്രേക്ക് ഔട്ട്സ് വരും. അതുപോലെ കൊളാജന്റെ സിന്തസിസ് കുറയ്ക്കുകയും കൊളാജൻ ബ്രേക്ക് ഡൗൺ കൂട്ടുകയും ചെയ്യുന്നു. അപ്പോൾ സ്കിന്ന് ഡള്ളായിട്ടും പ്ലംബിനെസ് ഇല്ലാതെയും അതുപോലെ ഏജിങ് പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ഹീലിംഗ് ഡിലേഡ് ആക്കുന്നു. അപ്പൊ മാർക്സ് ഒക്കെ കൂടുതൽ കാലം നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനൊക്കെ മറികടക്കാൻ എന്ത് ചെയ്യണം? കോർട്ടിസോളിന്റെ ലെവൽസ് നമ്മുടെ ബോഡിയിൽ നിന്ന് കുറയ്ക്കാൻ നോക്കണം. അതിന് സ്ട്രെസ് റെഡ്യൂസിങ് മെത്തേഡ്സ് ഇമ്പോർട്ടന്റ് ആണ്, ലൈക്ക് യോഗ, മെഡിറ്റേഷൻ. അതുപോലെ പ്രോപ്പർ സ്ലീപ്പും ഇമ്പോർട്ടന്റ് ആണ്. ഡയറ്റ് ഇസ് വെരി വെരി ഇമ്പോർട്ടന്റ്. ഓൾസോ റെഗുലർ എക്സസൈസസ് വിച്ച് ഹെൽപ്സ് യു കീപ് ദ cortisol level in check.